ഡ്രൈവ് നല്ല സൂപ്പർ ഡ്രൈവാണ്. നമ്മളിപ്പോഴും നാട്ടിലൊക്കെ ഒരു ഹെയർ പിൻ വഴികളിൽ കൂടെ പോകുന്ന ഒരു സൂപ്പർ ഡ്രൈവാണ് ഇവിടെ കിട്ടുന്നത്. കാണുന്ന മലയുടെ മേലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ വഴിയില്ല. അപ്പോൾ ഇതാണ് യനാസ് മൗണ്ടിൻ്റെ ടോപ്പിലെ വ്യൂ. വെൽക്കം ടു അവർ ചാനൽ സാൻഫാമിലി സ്റ്റോറീസ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ജബൽ യനാസിലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജബൽ യനാസിലാണ് ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുക, അത് ആസ്വദിക്കുക, അത് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് അവർ ചാനൽ. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ യനാസിലേക്ക് പോണ ഒരു വഴിയിലാണ്. ചെറിയൊരു ഫാമാണ്. ചെറിയ ഈന്തപ്പനി ഇതൊക്കെ ആയിട്ട് ഈ മലകൾക്കിടയിലുള്ള ചെറിയൊരു പച്ചപ്പ് എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ മല കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ താഴെ എത്തിയിട്ടുള്ള ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? കുറച്ച് കിലോമീറ്റർ, 30-35 കിലോമീറ്റർ ഉണ്ട് ഈ മേലക്ക് പോകണമെങ്കിൽ. അപ്പോൾ കുഴപ്പമില്ല, തിരക്കൊന്നുമില്ല, ആരും ഇല്ല, അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ യനാസിൽ പോകുമ്പോൾ നമ്മൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഇവിടെ മുന്നിൽ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാണാം. ആ ചെക്ക് പോസ്റ്റിൽ അവർ ചിലപ്പോൾ ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കും എത്ര ആളാണെന്ന് ചോദിക്കും. എത്ര ഉള്ളവരുണ്ട്, വേറെ ഒന്നുമില്ല, വേറെ ഫോർമാലിറ്റി ഒന്നുമില്ല. ഈ മുമ്പിൽ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. യനാസിന്റെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഉറക്കം കഴിഞ്ഞിട്ട് അവളിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ചോദിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ യനാസിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മളിനി കയറ്റം തുടങ്ങുന്നത്. അപ്പൊ അവിടെ താഴെ കാണുന്ന അതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് മുന്നോട്ട് ഇവിടെ കുറച്ച് ടാറിങ് റോഡാണ്. അപ്പൊ ഈ ടാറിങ് റോഡ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ റോഡൊന്നും ഉണ്ടാവില്ല, പിന്നെ ഓഫ് റോഡ്. തക്കുട്ടി ഇപ്പൊ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വന്ന് ഇപ്പോ ജബൽ യനാസിലുള്ള പാരാഗ്ലൈഡിങ് സൈഡിലെത്തിക്കാട്ടോ. ഇനി മേലേക്ക് ഒരു കയറ്റാണ്. ഞങ്ങൾ കിയ സ്പോട്ടേജ് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ ഇവിടം വരെ ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. ഈ കയറ്റത്ത് വഴി അവിടെ സ്ലിപ്പ് ആവണ കാരണം നമുക്ക് മേലേക്ക് കയറാൻ പറ്റിയില്ല. മേലേക്ക് കയറാൻ പോവാണ്. കുറച്ചുകൂടി വഴിയുണ്ട്, ഒരു മുക്കാഭാഗം എത്തിക്കോളാം. ജബൽ യനാസിൽ നമ്മൾ വരുമ്പോൾ നമ്മുടെ അത്യാവശ്യം നമുക്ക് ഈ ടോപ്പിലേക്ക് വരണമെങ്കിൽ അത്യാവശ്യം നമുക്ക് 4 വീലായിട്ടുള്ള വണ്ടി വേണം. അല്ലെങ്കിൽ നമുക്ക് ഈ ചെറിയ റോഡായതുകൊണ്ട് നമുക്ക് വണ്ടി കയറില്ല. പിന്നെ നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളാണ്, അതുകൊണ്ട് ഇത്തിരി റിസ്ക്കാണ്. നോർമൽ സെലാങ്കാറൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. യനാസ് മൗണ്ടിൻ്റെ ടോപ്പിലേക്ക് പോകുന്ന വഴിയാണ്. അത്യാവശ്യം കുറച്ച് റിസ്ക് പിടിച്ച വഴിയൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, ഇതാണ് നമ്മൾ ഷോറൂം കാത്തിരുന്ന യനാസ് മൗണ്ടിൻ്റെ ടോപ്പിലുള്ള വ്യൂ. ഇതാണ് ഇവിടുത്തെ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നല്ല നല്ല രസമുള്ള കാഴ്ചകളാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇവിടുത്തെ റോക്കെല്ലാം നല്ല നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുള്ള റോക്കുകളാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ജബൽ യനാസിലാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വന്നേക്കുന്നത് മോർണിംഗ് ആണ്. സൺറൈസ് കാണാൻ വിചാരിച്ചിട്ട് വന്നത്, പക്ഷേ സണ്ണ് കിട്ടിയില്ല. എന്തൊക്കെയായാലും മോർണിംഗ് വന്നാൽ ഇവിടുത്തെ റോഡിൽ നിന്ന് നല്ല വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്.
നൈറ്റ് വരാണെങ്കിൽ പിന്നെ അതൊന്നും കിട്ടില്ല. ആകെ നമുക്ക് ആ സിറ്റിയുടെ ലൈറ്റിൻ്റെ വ്യൂ മാത്രമേ കിട്ടുള്ളൂ. ഡ്രൈവ് ആണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വ്യൂ നോക്കിയിട്ടല്ല, ഡ്രൈവ് നല്ല സൂപ്പർ ഡ്രൈവാണ്. നമ്മളെപ്പോഴും നാട്ടിലൊക്കെ ഒരു ഹെയർ പിൻ വഴികളിൽ കൂടെ പോകുന്ന ഒരു സൂപ്പർ ഡ്രൈവാണ് ഇവിടെ കിട്ടുന്നത്. ഈ ടോപ്പിൽ നിന്ന് റാസ് അൽ ഖൈമ സിറ്റി നമുക്ക് ഫുള്ളായിട്ട് കാണാം. നമുക്ക് രാത്രി വരികയാണെങ്കിൽ ഫുള്ള് ലൈറ്റിംഗ് ആയിരിക്കും. ആ ലൈറ്റ് നമുക്ക് കാണാം. എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്? മുട്ട ഓംലെറ്റ്, ചിക്കൻ റോസ്റ്റ്, ബ്രെഡ്, ചായ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഇനി വലിയ കയറ്റങ്ങളിലേക്ക് ടോപ്പിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ അതിന് മേലേക്ക് നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളാണ്, നല്ല കയറ്റങ്ങളാണ്. അപ്പോൾ അതിലേക്ക് കയറി പോകാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ടോപ്പിൽ പോയിട്ട് ബാക്കി വിശേഷം നോക്കണം. ഈ റോഡ് നമുക്ക് എപ്പോഴും നമുക്ക് ഇവിടെ നോക്കുമ്പോഴേ നമുക്ക് കാണാൻ പറ്റും. അത് എത്രയ്ക്ക് ഇങ്ങനെ വളഞ്ഞിങ്ങനെ കിടക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ എന്നാലും ഈ വേറെ മരങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഇപ്പോൾ വരായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വന്നാൽ ഭയങ്കര ചൂടായിരിക്കും. ആ കാണുന്ന വഴി കൂടെയാണ് ഇനി നമുക്ക് പോകാനുള്ളത്. ഇപ്പം ഇവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല മലകളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളൊരു മലയിൽ നിന്ന് കയറാം, ഇറങ്ങാം, അത് കഴിഞ്ഞിട്ട് അടുത്ത മലയിലേക്ക് കയറാം, അത് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കയറാം. അങ്ങനെയാണ് കയറിയാണ് പോകുന്നത്. നമ്മൾ നോക്കാം, എന്തായാലും അവിടം വരെ പോകാൻ പറ്റും നോക്കാം. അവിടം വരെ മാക്സിമം എവിടം വരെ പോകാൻ പറ്റും അവിടെ വരെ നമുക്ക് പോകാമെന്ന് അതാണ് ഉദ്ദേശിക്കുന്നത്. താഴെ ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്ന് അറിയില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കണ്ട അവിടെ കണ്ട ആ മലയിൽ നിന്ന് ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. കണ്ട ഈ കാണുന്ന മലയുടെ മേലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ കണ്ട നമുക്ക് ഇനി പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇതിനും വലിയ വലിയ കയറ്റങ്ങളാണ് നമുക്കിനി കയറാനുള്ളത്. അപ്പോൾ ഈ ബാക്കിൽ കാണുന്ന മലയാണ് നമ്മുടെ ടാർഗറ്റ്. അതിൻ്റെ ടോപ്പിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഈ വലിയ മലയുടെ മേലേക്കാണ് നമ്മളിനി കയറാൻ പോകുന്നത്. ആ വഴിയാണ് നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇപ്പം നമ്മൾ അങ്ങനെ യനാസ് മൗണ്ടൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് ഈ പല പല മലകളാണ്. അതിൻ്റെ ഓരോ മലയുടെ മേലെ ചെല്ലുമ്പോൾ നമ്മൾ അതിൻ്റെ ടോപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു മലയിൽ വന്നപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ എത്തിച്ചേർന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി വഴിയില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇത്ര വരെയുള്ളൂ. ഇനി അവിടെ ഹൈക്കിങ്ങിൻ്റെ ഒരു റൂട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയ്ക്കുള്ളൂ ഇവിടുത്തെ വഴി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഞങ്ങൾ വഴിയില്ല. അപ്പോൾ ഇതാണ് യനാസ് മൗണ്ടൻ്റെ ടോപ്പിലെ വ്യൂ. ഇനി ഞങ്ങൾ അടുത്ത് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് ആ ഒരു മല കാണുന്നില്ലേ, ആ ഒരു വഴി കൂടെ ഞങ്ങൾക്ക് പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ കുറേ വണ്ടി ഓടിച്ച് ഇപ്പോൾ അവസാനം നമ്മൾ ടോപ്പിലെത്തിക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതല്ല ടോപ്പ്. നമ്മൾ കുറേ മലകൾ കയറി ഇറങ്ങി. ഇപ്പോൾ അവസാനം ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ പ്രൈവറ്റ് ഏരിയ എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഇതിന് മുന്നോട്ടായിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ നിർത്താണ്. ഞങ്ങൾ തിരിക്കുകയാണ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. യനാസ് മൗണ്ട് നമ്മുടെ വണ്ടിയുടെ കോലം കണ്ട മൊത്തം പൊടിയാണ്. പുതിയ ഫോർച്യൂണർ പുലിക്കുട്ടിയായിട്ട് കയറുന്നുണ്ട്. എല്ലാ കയറ്റവും കയറി നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്. ഡ്രൈവെല്ലാം നല്ല സൂപ്പറാണ്. നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യാം.
ജബൽ യാനാസിൻ്റെ താഴെ ഇറങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ സൈഡിൽ കൊണ്ടുള്ള താഴത്തോടെ കുറച്ച് വഴിയുണ്ട്. അപ്പോൾ അതിലെ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ കിട്ടിയത് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. അത്യാവശ്യം നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സൂപ്പർ ലൊക്കേഷനാണ്. സ്ഥലം സൂപ്പർ സ്ഥലം, നല്ല രസമുണ്ടിരിക്കാൻ, നല്ല തണുപ്പ്, പാറമട പോലെ. വെറൈറ്റി സ്ഥലം. ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ കിട്ടുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. യനാസ് മൗണ്ടിൻ്റെ കാഴ്ചകളെല്ലാം അപ്പോൾ ഞങ്ങൾ കണ്ടു. അപ്പം മാക്സിമം നമുക്ക് നമ്മുടെ വണ്ടി കൊണ്ട് പോകാൻ പറ്റുന്ന ഏരിയ വരെ നമ്മൾ പോയി. ഇനി ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാം. അത് ഇഷ്ടപ്പെട്ട് കഴിയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റു നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. If you like this video, please subscribe our channel Saanfamily Stories and press the bell icon to get notified on our future videos. Bye!